Hi friends, welcome back to Asha's Experiments. Ella avarku sugamaanu vicharikkunnu. Puthan rujikal parikshikkan ellavareyum ee channel like swagatham cheyunu. Nammude innathe special unni kolakatta nu parayum allengil ammani kolakatta nu parayum. Spicy aayittulla dish aanu. Ellavarum try cheythu nokka, valare simple aanu. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെൽ നോട്ടിഫിക്കേഷൻ എനേബിൾ ആക്കാനും മറക്കരുത്. പിന്നെ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ചീനച്ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഏകദേശം അര ടേബിൾ സ്പൂൺ ജീരകം, പിന്നെ ഒരു നാല് വറ്റൽ മുളക്. ഇത്രയും ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ഒന്ന് ചുവക്കുന്നത് വരെ ഡ്രൈ റോസ്റ്റ് ചെയ്യുക. എണ്ണ ഒഴിക്കാതെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോ നമ്മുടെ ഈ പരിപ്പ് എല്ലാം ഒന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പേരിന് എന്ത് ചെയ്യണം, കുറച്ച് മുളക് പൊടി ചേർക്കുക, കളറിന് വേണ്ടി മാത്രം. കാരണം നമ്മൾ നാല് മുളക് ഇട്ട് കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം. ഇതേ സമയം തന്നെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളെ കൊഴുക്കട്ടയ്ക്കുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ടയ്ക്കുള്ള വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ ഡ്രൈ റോസ്റ്റിനുള്ള ഈ പരിപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യും, തണുത്ത ശേഷം നന്നായിട്ട് മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഒരു കാൽ കിലോ നൂൽപുട്ടിൻ്റെ പൊടിയാണ്, ഇത് ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ ഒരു രണ്ടര കപ്പ് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവ് പറയുന്നില്ല, കാരണം ഇത് നമ്മൾ ഒരു മാവാക്കി എടുക്കുക എന്നുള്ളത് മാത്രമേ നമ്മൾ ഉദ്ദേശമുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടി ഇട്ട് കൊടുത്തു, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇനി കുറേശ്ശെ നല്ല തിളച്ച വെള്ളമാണ്, ഇത് ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ മിക്സ് ചെയ്യുക. അപ്പം ഞാനിതിൽ രണ്ടര കപ്പാണ് വെള്ളം വെച്ചിരുന്നത്. അത്രയൊന്നും വേണ്ടി വന്നില്ല, ഒരുപാട് വെള്ളം ബാക്കിയായി. അപ്പോൾ അതാണ് വെള്ളത്തിൻ്റെ അളവ് പറയാത്തത്, നമുക്കിങ്ങനെ ഒരു ബാറ്ററായിട്ട് കിട്ടണം, ഇതുപോലെ ഇങ്ങനെ കുഴഞ്ഞ ഒരു ബാറ്ററായിട്ട് വരണം, അത്രേ ആവശ്യമുള്ളൂ. അപ്പം നമുക്ക് ഇതുപോലൊരു മാവ് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഉരുട്ടി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രം പാകത്തിന് വെള്ളമാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് ചെറുതായി ചെറിയ സിമ്മിലിട്ടിട്ട് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മളെ കയ്യിലൊന്ന് മയം പെരട്ട, കുറച്ച് എണ്ണ എടുത്തിട്ട് അതിന് ശേഷം ഇങ്ങനെ ചെറിയ ഉരുളകളാക്കിയിട്ട് വയ്ക്കും. അപ്പം നമ്മുടെ ഉണ്ണി കൊഴക്കട്ടകളെ ആവിയിൽ വയ്ക്കാൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിലേക്ക് വയ്ക്കാം. ഒരു 10 മിനിറ്റ് നന്നായിട്ട് ആവി വരട്ടെ. അപ്പോൾ അത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ നമ്മുടെ പരിപ്പുകൾ, കടലപ്പരിപ്പും ഉഴുന്ന് പരിപ്പും ജീരകമൊക്കെ നമുക്കൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ടകൾ വെന്ത് കഴിഞ്ഞു. ഇനി ഒന്ന് തണുക്കട്ടെ. നമ്മൾ ചീനച്ചട്ടി വെച്ചു, ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിക്കഴിഞ്ഞു ഒരു ടീസ്പൂൺ വെളുത്ത എള്ളിടുകയാണ്. എള്ളൊന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. ഒരു 4 വറ്റൽ മുളക്, ഒരു 5-6 കറിവേപ്പിൻ്റെ ഇല, ഒരു 1 ഇഞ്ചി കഷ്ണം ചെറുതായി മുറിച്ചത്, ഒരു 4 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്,
നമ്മൾ പൊടിച്ചു വെച്ച ഈ പൊടിയിലേ കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പൊക്കെ അതിന്ന് ഒരു 2 ടേബിൾസ്പൂൺ ഇട്ട് കൊടുക്കുക ബാക്കി നിങ്ങൾക്ക് എടുത്തു വെക്കാം നമ്മൾ മറ്റെന്തെങ്കിലും ഡിഷ് ഉണ്ടാക്കുമ്പോഴോ സാമ്പാർ ഉണ്ടാക്കുമ്പോഴോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇടുക പ്രത്യേക ശ്രദ്ധിക്കുക ഉപ്പ് നമ്മൾ മാവിൽ ചേർത്തിട്ടുണ്ട് അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക ഇനി നമ്മൾ ഒരു പിടി നാളികേരം ഒരു 4 ടേബിൾസ്പൂൺ അല്ലെങ്കിൽ 3 ടേബിൾസ്പൂൺ എന്നൊക്കെ പറയാം നിങ്ങൾക്ക് നല്ല സ്പൈസി ആയിട്ടുള്ള കൊഴുക്കട്ട വേണമെങ്കിൽ ഇത് മുഴുവൻ ഇടാം കേട്ടോ കുഴപ്പമൊന്നുമില്ല പക്ഷേ ഞാൻ ഇപ്പോ അത്ര സ്പൈസി ആക്കുന്നില്ല അതുകൊണ്ടാണ് അത് ഇത്ര കുറച്ച് ഇട്ടത് നമ്മുടെ നാളികേരം ഒരു ഏകദേശം 1 മിനിറ്റോളം ഞാൻ ഒന്ന് മൂപ്പിച്ച് എടുത്തിട്ടുണ്ട് വല്ലാണ്ട് മൂക്കൊന്നും വേണ്ട ഈ സമയത്ത് കുറച്ച് കായത്തിന്റെ പൊടി അതായത് ഒരു കാൽ ടീസ്പൂൺ എന്ന് പറയാം അത്രയും കായത്തിന്റെ പൊടി ഇട്ട് കൊടുത്തു അതിനു ശേഷം നമ്മുടെ ഈ കൊഴുക്കട്ടകളെ ഇട്ട് കൊടുക്കുക നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം അപ്പോൾ നമ്മുടെ ഉണ്ണി കൊഴുക്കട്ടകൾ റെഡി ആയിട്ടുണ്ട് നമുക്ക് ഇനി സെർവിംഗ് പ്ലേറ്റിലേക്ക് മാറ്റാം വളരെ ടേസ്റ്റി ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഡിഷ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക അഭിപ്രായങ്ങളൊക്കെ പറയുക പിന്നെ ഈ വീഡിയോ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ഇനി മറ്റൊരു വിഭവമായി അടുത്ത വീഡിയോയിൽ കാണാം